സഹോദരങ്ങളെ, എൻ്റെ നാട് കണ്ണൂരാണ്. കണ്ണൂരുമായി ബന്ധപ്പെട്ട ഒരു കവിത 14 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എഴുതിയതാണ്. 2000 സെപ്റ്റംബർ 20 കണ്ണൂർ ചെറുവാഞ്ചേരിയിൽ RSSകാരുടെ ബോംബാക്രമണത്തിൽ അസ്ന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, അന്ന് 6 വയസ്സായിട്ടില്ല, കുട്ടിക്ക് 5.5 വയസ്സായിരുന്നു. ആ പെൺകുട്ടിയുടെ കാല് തകർന്നു പോയി. കുട്ടിയുടെ അമ്മയ്ക്കും അമ്മൂമ്മയ്ക്കും ആങ്ങൾക്കും പരിക്കേറ്റു. കണ്ണൂര് നിങ്ങൾക്കറിയാവുന്ന പോലെ കലാപ രാഷ്ട്രീയത്തിന്റെ ഒരു കേന്ദ്രമാണ്. പലപ്പോഴും അങ്ങനെ ഹൈലൈറ്റ് ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കണ്ണൂര് നിന്നുകൊണ്ട് എഴുതിയ 14 വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ അസ്ന നീ പൊറുക്കുക എന്ന് പറയുന്ന ഒരു കവിതയാണ്. ഈ കവിതയും എനിക്ക് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. എനിക്കൊരു അവാർഡ് നേടിത്തന്ന ഒരു കവിതയാണ്. കേളി സാംസ്കാരിക വേദിയുടെ പ്രഥമ അവാർഡ് കിട്ടിയിരുന്നു. പ്രസിദ്ധീകരിച്ച ചുരുക്കം ചില കവിതകളിൽ ഒന്നുകൂടിയാണ് അസ്ന നീ പൊറുക്കുക. ചിലപ്പോൾ ഇതിനേക്കാൾ നല്ല കവിത ഒന്നും അന്ന് സമർപ്പിക്കാത്തതുകൊണ്ടായിരിക്കാം അവാർഡ് കിട്ടി കേട്ടോ. പ്രാർത്ഥനയുടെ വനഭംഗിയിൽ വലിച്ചെറിയപ്പെട്ട എന്റെ കുഞ്ഞു പെങ്ങൾ പ്രായമാകുകയും മുമ്പേ പ്രാർത്ഥനയുടെ വനഭംഗിയിൽ വലിച്ചെറിയപ്പെട്ട എന്റെ കുഞ്ഞു പെങ്ങൾ അമാവാസിയിലെ കറുത്ത പക്ഷത്തിൽ ഉറഞ്ഞു തുള്ളിയ വെളിച്ചപ്പാടുകൾ കത്തീശി അലറി പറഞ്ഞത് നിന്റെ കാലുകൾ കൊത്തിയെറിഞ്ഞ് കരിങ്കാലിക്കു നേർച്ച നേരണം. അമാവാസിയിലെ കറുത്ത പക്ഷത്തിൽ ഉറഞ്ഞു തുള്ളിയ വെളിച്ചപ്പാടുകൾ കത്തിവീശി അലറി പറഞ്ഞ് നിന്റെ കാലുകൾ കൊത്തിയെറിഞ്ഞ് കരിങ്കാലിക്കു നേർച്ച നേരണം. നാടു കാക്കുന്ന കരിമ്പൂതങ്ങൾ കൺതുറന്നു പ്രസാദിക്കണമെങ്കിൽ കണ്ണൂരിന്റെ കുഞ്ഞെത്തി നീളം പാദങ്ങളും കാണിക്ക വേണമായിരുന്നു പോലും. നാടു കാക്കുന്ന കരിമ്പൂതങ്ങൾ കൺതുറന്നു പ്രസാദിക്കണമെങ്കിൽ കണ്ണൂരിന്റെ കുഞ്ഞെത്തി നീളം പാദങ്ങളും കാണിക്ക വേണമായിരുന്നു പോലും. അസ്ന നീ പൊറുക്കുക, പൊറുക്കുക മകളെ നീ പൊറുക്കുക. നിന്റെ ഈ നാട് എന്റെയും നാട്. അറ്റുവീണ കബന്ധങ്ങളും ചിതറിത്തെറിച്ച മാംസതുണ്ടങ്ങളും തേടി വട്ടമിട്ടു പറക്കുന്ന കഴുകന്റെ ചിറകൊച്ച കേട്ട് കറുത്തിരുണ്ട മാനത്തു നോക്കി ചോരക്കലിയുടെ ശവപ്പറമ്പിന് കാവലിരിക്കുന്നു നിയമപാലകൻ. അറ്റുവീണ കബന്ധങ്ങളും ചിതറിത്തെറിച്ച മാംസതുണ്ടങ്ങളും തേടി വട്ടമിട്ടു പറക്കുന്ന കഴുകന്റെ ചിറകൊച്ച കേട്ട് കറുത്തിരുണ്ട മാനത്തു നോക്കി ചോരക്കലിയുടെ ശവപ്പറമ്പിന് കാവലിരിക്കുന്നു നിയമപാലകൻ. നിണം പൂണ്ട കാൽപാദങ്ങൾ നെഞ്ചിലേക്ക് നിലവിളിക്കുന്ന നിന്നമ്മയുടെ നോവുകൾക്കു മുന്നിൽ നാടിന്റെ നാവനങ്ങുന്നില്ല. അസ്ന നീ പൊറുക്കുക, നിന്റെ ഈ നാട് എന്റെയും നാട്. നിണം പൂണ്ട കാൽപാദങ്ങൾ നെഞ്ചിലേക്ക് നിലവിളിക്കുന്ന നിന്നമ്മയുടെ നോവുകൾക്കു മുന്നിൽ
നാടിന്റെ നാവനൊന്നുമില്ല. കാലന്റെ കോഴി കൂവുന്ന ഭീതിയുടെ താഴ്വാരങ്ങളിൽ കലാപത്തിന്റെ കുറുനരികൾ ഓരിയിട്ടൊച്ച വയ്ക്കുമ്പോൾ കണ്ണൂരിന്റെ കവിൾത്തടങ്ങളിൽ കണ്ണീരല്ല ചോരയായിരുന്നു. കാലന്റെ കോഴി കൂവുന്ന ഭീതിയുടെ താഴ്വാരങ്ങളിൽ കലാപത്തിന്റെ കുറുനരികൾ ഓരിയിട്ടൊച്ച വയ്ക്കുമ്പോൾ കണ്ണൂരിന്റെ കവിൾത്തടങ്ങളിൽ കണ്ണീരല്ല ചോരയായിരുന്നു. പാഠശാലയിലും പാദവക്കിലും കുരുക്ഷേത്രങ്ങൾ ആവർത്തിക്കുമ്പോൾ എങ്ങും മുഴങ്ങുന്നത് നെഞ്ചേ പിളർക്കുന്ന അലർച്ചകൾ, നിസ്സംഗതയുടെ നെടുവീർപ്പ്, മരണത്തിന്റെ മൂകത. അസ്ന, ഇതു നിന്റെ നാട്, എന്റെയും നാട്. പാഠശാലയിലും പാദവക്കിലും കുരുക്ഷേത്രങ്ങൾ ആവർത്തിക്കുമ്പോൾ എങ്ങും മുഴങ്ങുന്നത് നെഞ്ചേ പിളർക്കുന്ന അലർച്ചകൾ, നിസ്സംഗതയുടെ നെടുവീർപ്പ്, മരണത്തിന്റെ മൂകത. എന്റെ മകളെ നീ പൊറുക്കുക, എന്റെ മകളെ നീ ഇനിയും പൊറുക്കുക. ദുരമൂത്ത കോമരങ്ങൾ പകയുടെ ബലിക്കല്ലിൽ കുരുതി കൊടുത്ത കുഞ്ഞുമകളെ നീ ഇനിയും പൊറുക്കുക. വർഗീയതയുടെ വിഷപ്പാമ്പുകൾ വിഷം ചീറ്റി നൃത്തമാടുമ്പോൾ കൈരളിയുടെ മണ്ഡപങ്ങളിൽ കരിഞ്ഞമരുന്നത് 100 അസ്നമാരുടെ കനക സ്വപ്നങ്ങളെന്നറിയുക. പൊറുക്കുക മകളെ നീ പൊറുക്കുക, വെറുക്കരുതെന്നെയും വെറും പ്രബുദ്ധയാം മലയാളത്തെയും. പൊറുക്കുക മകളെ നീ പൊറുക്കുക, വെറുക്കരുതെന്നെയും വെറും പ്രബുദ്ധയാം മലയാളത്തെയും. താങ്ക് യു.